നമസ്കാരം. കണ്ണിന് താഴെയും കഴുത്തിന് പുറകിലും അരയ്ക്ക് താഴെയും ആഴത്തിൽ മുറിവുകൾ. ഇടതുടയിലെ മാംസം മുഴുവനായി കടിച്ചെടുത്ത നിലയിൽ. നായകളുടെ ക്രൂരമായ ആക്രമണത്തിൽ മരണപ്പെട്ട ഭിന്നശേഷിക്കാരനായ 10 വയസ്സുകാരൻ നിഹാലിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ വാചകമാണിത്. 10 മാസം മുൻപ് പേവിഷബാധയേറ്റ് മരിച്ച 12-കാരി അഭിരാമിയുടെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ വാചകങ്ങളും കേരളം മറന്നിട്ടുണ്ടാവില്ല. കൈകാലുകളിലും മുഖത്തും മുറിവേറ്റ അഭിരാമിയുടെ വലത് കണ്ണിന് താഴെയും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. തെരുവുനായ വന്ധ്യംകരണത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ തുടരുമ്പോൾ സംസ്ഥാനത്ത് നായകടി ഏൽക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. കഴിഞ്ഞ വർഷം 2 ലക്ഷത്തോളം പേർക്കാണ് കടിയേറ്റത്. ഈ വർഷം ഇതുവരെ പേവിഷബാധയേറ്റ് മരിച്ചത് 7 പേർ. അനിഷ്ട സംഭവം ഉണ്ടായാൽ മാത്രം ഉണർന്ന് പ്രവർത്തിക്കുകയും പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് കഴിയുമ്പോൾ എല്ലാം മാർക്കുകയും ചെയ്യുന്ന പതിവാണ് തെരുവുനായ ശല്യപരിഹാരത്തിന്റെ കാര്യത്തിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മെഗാ വാക്സിനേഷനും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ABC സെന്ററുകളും ജില്ലാതല അവലോകന സമിതികളുമെല്ലാം പല വഴിക്ക് പോയി. 2022 മാത്രം പേവിഷബാധയേറ്റ് മരിച്ചത് 22 പേരാണ്. കണ്ണൂർ മുഴുപ്പിലങ്ങാട്ട് മരണം കൂടി ചേർന്നാൽ ഈ വർഷം ഇതുവരെ 7 മരണങ്ങളാണ് തെരുവുനായയുടെ ആക്രമണത്തിലും പേവിഷബാധയേറ്റുമായി സംസ്ഥാനത്തുണ്ടായത്. സംസ്ഥാനത്താകെ 170 ഹോട്ട്സ്പോട്ട് നിലവിലുണ്ടെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കണക്ക്. സ്ഥലം കണ്ടെത്തുന്നതിന് പ്രാദേശിക എതിർപ്പുകൾ വലിയ പ്രശ്നമാണെന്നും കണ്ടെത്തിയാൽ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം ആവശ്യത്തിന് കിട്ടുന്നില്ലെന്നും തദ്ദേശ വകുപ്പ് പറയുമ്പോൾ ഫണ്ട് മാറ്റിവെക്കുന്നതിലടക്കം തദ്ദേശ സ്ഥാപനങ്ങൾ വരുന്ന വീഴ്ചയാണ് പ്രശ്നമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ വാദം. വാക്സിൻ ക്ഷാമം അടക്കമുള്ള കാര്യങ്ങളിൽ പരിഹാരം കണ്ടെത്തേണ്ടത് ആരോഗ്യ വകുപ്പുമാണ്. സംസ്ഥാനത്താകെ 2.89 ലക്ഷം തെരുവ് നായ്ക്കളും 8.3 ലക്ഷം വളർത്തു നായ്ക്കളും ഉണ്ടെന്നാണ് കണക്ക്. അതിൽ 4,38,000 വളർത്തു നായ്ക്കളും 32,061 തെരുവ് നായ്ക്കളും മാത്രമാണ് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടുള്ളത്. 17,987 നായ്ക്കളെ മാത്രമാണ് വന്ധ്യംകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ 9099055135.